സത്യം എന്ന് പറയുന്നത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 12 ഭക്തിയോഗത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞില്ലേ, അധ്യായം ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, രണ്ടാമത്തെ പാർട്ട് ഭക്തിയോഗം, മൂന്നാമത്തെ പാർട്ട് ജ്ഞാനയോഗം. അതില് രണ്ടാമത്തെ പാർട്ടിലെ ലാസ്റ്റത്തെ അധ്യായമാണ് അല്ലെ, 12ാമത്തെ അധ്യായമാണ് ഭക്തിയോഗം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മള് ക്ലാസ്സില് 11ാമത്തെ അധ്യായത്തില് ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞു ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കണം. എപ്പോഴും ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുക. എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? മറ്റേ ഭഗവാൻ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അങ്ങനെ ആ ഭഗവാന്റെ ആ മാർഗത്തിലോട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിലൂടെ മാത്രമേ സാധിക്കുന്നുള്ളൂ, ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കുന്നുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അത് എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക, അതിനെങ്ങനെ പരിശീലിക്കാൻ സാധിക്കും, അതിന് എന്തൊക്കെ മാർഗങ്ങളുണ്ട്, നമുക്ക് ഏത് വിധത്തിലൊക്കെ ഇത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് എന്ത് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭക്തിയോഗത്തിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള ഉപദേശങ്ങളും, ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്, അതൊക്കെയാണ് നമുക്ക് ഈ ഒരു അധ്യായത്തിൽ നമുക്ക് നോക്കാനായിട്ട് പോകാം. ചെറിയൊരു അധ്യായമാണ്, 20 ശ്ലോകത്തിലുള്ളൂ. ഹരേ കൃഷ്ണ. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഡിസ്റ്റർബ് ആവുന്നുണ്ടോ? സൗണ്ട് പ്രശ്നമാവുന്നുണ്ടോ? പ്രഭു ഒച്ച കേൾക്കുന്നത് കൂടുതൽ? ക്ലിയർ ആയി കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പരിഭാസത്തെ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിക്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? പ്രത്യക്ഷമായിട്ട് ഭഗവാൻ ആരാധിച്ചു പോരുന്നവരാണോ അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ എന്നാണ് ആർക്കറിയേണ്ടത്? അർജുനൻ അറിയേണ്ടത്. അതായത് ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണോ, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ആരാധിക്കുന്നവരാണോ? 2 തരത്തിൽ ആരാധിക്കാം. ഒന്ന് വ്യക്തി രൂപത്തിലും ആരാധിക്കാം, ഒന്ന് വ്യക്തി അല്ലാതെ ചിന്തിച്ചുകൊണ്ടും ആരാധിക്കാം. ഇതില് ഏതില് ആരാധിക്കുന്നവർക്കാണ് കൂടുതൽ പരിപൂർണത നേടാൻ സാധിക്കുക എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. കാരണം അർജുനനും ഭഗവാനെ ഏത് രൂപത്തിൽ ആരാധിക്കുന്നവരാണ്? വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ്. അപ്പൊ അർജുനന് ആ ഒരു സംശയവും ക്ലിയർ ആക്കണം. അർജുനൻ ചെയ്യുന്നത് ശരിയാണോ എന്നും കൂടിയിട്ട് അർജുനന് ഒന്ന് സ്ഥാപിക്കണമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അർജുനൻ എന്ത് ചോദിക്കുന്നത്? ഈ 2 തരത്തിലും ഉപാസിക്കുന്നവരിൽ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ
ശ്രദ്ധയോ പറയോത്പേത സമയ യുക്തതമാ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പോ എന്നെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയാം. അപ്പൊ ഭഗവാൻ പറയുന്നതാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ എങ്ങനെയാണ്? ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുമ്പോ എങ്ങനെയാണ്? നമ്മളൊരു വ്യക്തിയെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ ആ വ്യക്തിക്ക് എന്തൊക്കെ വേണോ അതൊക്കെ നമ്മൾ ോ നമ്മൾ അതൊക്കെ ചെയ്യും. ഏതൊരു സമയത്തും എന്താണ് നമ്മളുടെ ചിന്ത? ഭഗവാനെ എങ്ങനെ സേവിക്കണം എന്നായിരിക്കും നമ്മളുടെ ചിന്ത. അങ്ങനെ ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവരാണ് എന്ത് പറഞ്ഞു? ആ പരിപൂർണത നേടാനായിട്ട് പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ അപ്പോടെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ വ്യക്തിഗത രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുമ്പോൾ നമുക്ക് ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു നിമിഷം പോലും ആർക്കുണ്ടാവുന്നില്ല? അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഉണ്ടാകുന്നില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ ക്ലിയർ ആക്കി പറഞ്ഞു തന്നു, ഭഗവാനെ വ്യക്തി രൂപത്തില് മനസ്സുറപ്പിച്ച് ആരാധിക്കുന്നതാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ് നമുക്ക്. ഇനി ഇന്ന് ഒന്നും കൂടി ഭഗവാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഏതക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പരിഭാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ, അതായത് നിരപേക്ഷത്തിന്റെ വ്യക്തി ശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ വ്യക്തിഗത ബ്രഹ്മത്തിൽ ആരാധിക്കുന്നതാണ് പരിപൂർണത എത്തുന്നത്. ഇപ്പൊ 3-4 ശ്ലോകത്തിൽ എന്താ പറയണത്? അല്ലാത്തവരും എത്തും, പക്ഷെ എന്താണ്? അവരും എന്നെ തന്നെ പ്രാപിക്കും, പക്ഷെ സമയം എടുക്കും ഭഗവാൻ ഇപ്പോൾ പറയാം. അപ്പൊ പരിശ്രമിച്ചു കഴിഞ്ഞാല് ആ വ്യക്തിഗതവാദികളും എവിടേക്ക് എത്തുന്നു പറയണ? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞതാണ്. ഇപ്പൊ നമ്മള് എന്താ പറഞ്ഞിട്ട് എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ ജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞ? പരിശ്രമിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ഇവരും നമ്മൾ ഈ പറഞ്ഞ അവ്യക്തിഗതവാദികൾക്കും എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്താണ്? അതിന് കുറച്ച് സമയം എടുക്കുന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ നേരിട്ട് ആരാധിച്ചു കഴിഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് തന്നെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. ജ്ഞാനികൾക്ക് നമുക്ക് പറയാം, കുറെ വർഷങ്ങൾക്ക് ശേഷം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കുറെ വർഷങ്ങൾക്ക് ശേഷം അവർക്കും എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്താണ്? പെട്ടെന്ന് സാധിക്കുന്നില്ല, സമയമെടുക്കുമെന്നാണ് ഭഗവാനോട് പറഞ്ഞത്. ഒടുവിൽ അവരും എവിടേക്ക് തന്നെയാണ് എത്തുന്നത്? ഭഗവാനെ തന്നെയാണ് പ്രാപിക്കുന്നതെന്ന് പറയാണ്. ക്ലേശാധികതരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഇനി ഇവിടെ എന്താ പറഞ്ഞ? പരമപുരുഷന്റെ അവ്യക്തമായിട്ടുള്ളതും വ്യക്തിശൂന്യവുമായിട്ടുള്ള ഭാവത്തില് ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. അപ്പൊ 2 തരത്തിൽ നമ്മൾ ഭഗവാനെ പ്രാപിക്കുന്നുണ്ട്. ഒന്ന് വ്യക്തിപരമായിട്ടും, ഒന്ന് വ്യക്തിയുമായിട്ടും, അവ്യക്തമായിട്ടും, ഒന്ന് വ്യക്തിഗതമായിട്ടുള്ളത്. അപ്പൊ ഈ 2 തരത്തിലും ചെയ്യുമ്പോ എങ്ങനെയുള്ളവർക്കാണ് ആ പ്രയാസം വരുന്നത്? വ്യക്തിശൂന്യമായിട്ടുള്ളവർക്ക്,
ശൂന്യമായ ഭാവത്തിൽ ആസക്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും, ശാരീരികൾക്ക് ഈ വഴിക്കുമുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? ഭക്തിയോഗത്തിന്റെ ജ്ഞാനയോഗത്തിന്റെ വ്യത്യാസമാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭക്തിയോഗത്തിൽ നമ്മൾ എന്താ ചെയ്യണത്? ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ നേരിട്ട് സേവനം ചെയ്യാണ് നമ്മൾ എന്തിലൂടെ? ഭക്തിയോഗത്തിലൂടെ. പക്ഷെ ജ്ഞാനയോഗത്തിലൂടെ ആണെങ്കിലോ അജ്ഞാനം ആർജിച്ചുകൊണ്ട്, അപ്പൊ ഭഗവാന്റെ വ്യക്തി രൂപത്തെയല്ല നമ്മൾ ആരാധിക്കുന്നത്, ഭഗവാന്റെ അവ്യക്തിഗത ബ്രഹ്മത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പോ നമുക്ക് അവിടെ നിന്ന് ഭഗവാനിലേക്ക് പ്രാപിക്കാനായിട്ട് സമയമെടുക്കും. നമുക്ക് ആദ്യം തന്നെ ഒരു ജ്ഞാനം നേടണം. ജ്ഞാനം നേടി ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ നമുക്കതിന് സമയമെടുക്കും. അതാണ് എന്ത് തമ്മിലുള്ള വ്യത്യാസം? ജ്ഞാനയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസം. ജ്ഞാനം നേടിക്കഴിഞ്ഞിട്ട്, ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കുന്നുള്ളൂ. ആദ്യം ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതാണ് ജ്ഞാനയോഗത്തിന്റെ പ്രശ്നം. പിന്നെ ഭക്തിയോഗമാണെങ്കിലോ ഭക്തിയുടെ സേവനത്തിലൂടെ ഡയറക്റ്റ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് ജ്ഞാനയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്. അപ്പൊ രണ്ടിന്റെ ആത്യന്തിക ലക്ഷ്യം ഒന്ന് തന്നെയാണെങ്കിലും ജ്ഞാനയോഗത്തിന്റെ വഴി എന്താണ്? കുറച്ച് പ്രയാസപ്പെട്ടതായിരിക്കും. ഭക്തിയോഗത്തിലാണെങ്കിലോ നേരിട്ടുള്ള ഭക്തിയുടെ സേവനമാണ് ഭക്തിയോഗത്തിൽ പറയുന്നത്, നിഷ്പ്രയാസം ചെയ്യാവുന്നതുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഇവിടെ എന്താ പറയുന്നത്? തെരുവിലെ പല സ്ഥലത്തും തപാൽ പെട്ടികൾ ഉണ്ടെന്ന് പറയാം. അപ്പൊ അർച്ചാ വിഗ്രഹത്തെ കുറിച്ച് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ കലിയുഗത്തില് നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമുക്ക് ഭഗവാനെ ദർശിക്കുന്നത് എങ്ങനെയാണ്? അർച്ചാ വിഗ്രഹത്തിലൂടെയാണ് നമുക്ക് ഭഗവാന്റെ ദർശനം കിട്ടുന്നത്. അപ്പൊ ഭഗവാൻ തന്നെ സ്വയം അർച്ചാ വിഗ്രഹമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരമാണ് അർച്ചാ വിഗ്രഹം. അപ്പൊ അർച്ചാ വിഗ്രഹത്തിന് നമ്മൾ അർപ്പിക്കുന്നതെല്ലാം എവിടേക്ക് തന്നെയാണ് എത്തുന്നത്? ഭഗവാനിൽ തന്നെയാണ് എത്തുന്നത്. അതിനൊരു ഉദാഹരണം പ്രഭാതർ എങ്ങനെ പറഞ്ഞത്? തെരുവില് പല സ്ഥലത്തും തപാൽ പെട്ടികൾ ഉണ്ടാവും. അപ്പൊ അതില് ആ പറഞ്ഞിരിക്കുന്ന തപാൽ പെട്ടികളിൽ നമ്മൾ ലെറ്റർ ഇട്ട് കഴിഞ്ഞാലോ അത് എവിടേക്കാണ് എത്തേണ്ടത്? ആ നിശ്ചിത ലക്ഷ്യത്തിലേക്ക് അത് എത്തും. അല്ലാത്ത അംഗീകരിക്കാത്ത പെട്ടികളിൽ ഇട്ട് കഴിഞ്ഞാൽ ആ കത്തുകൾ എത്തില്ല കിട്ടേണ്ട സ്ഥലത്തേക്ക്, അല്ലെ? അപ്പൊ അതാണ് പ്രഭാതർ എക്സാമ്പിൾ പറഞ്ഞിരിക്കുക. അപ്പൊ തെരുവില് പല സ്ഥലത്തും ഉണ്ടാകും. അതില് ആധികാരികമായിട്ട് പറഞ്ഞിരിക്കുന്ന ആ പെട്ടികളിൽ കൊണ്ട് ലെറ്റർ ഇട്ട് കഴിഞ്ഞാൽ അത് ഏത് സ്ഥാനത്താണ് എത്തേണ്ടത് അത് അവിടേക്ക് എത്തും. അതേപോലെ തന്നെയാണ് പറഞ്ഞത്, അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനാണ് നമ്മൾ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ അർച്ചാ വിഗ്രഹത്തിന് നമ്മൾ നടത്തുന്ന ഈ ആരാധനകളും സേവനങ്ങളും എല്ലാം ആര് സ്വീകരിക്കാണ്? ഭഗവാൻ സ്വീകരിക്കാണ്. അപ്പൊ നമ്മൾ അർച്ചാ വിഗ്രഹത്തിന് നമ്മൾ ഡെയിലി മാല ചാർത്തിയിട്ട് കൊടുക്കും. നമ്മൾ എന്ത് ചെയ്യും? ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കും. ഭഗവാന് പ്രസാദം ഓഫർ ചെയ്യാനായിട്ട് അർച്ചാ വിഗ്രഹത്തിൽ വെച്ചു കൊടുക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ ആർക്ക് തന്നെയാണ് ചെയ്യുന്നത്? ഡയറക്റ്റ് ഭഗവാന് തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് തോന്നും ഇതൊരു വിഗ്രഹമല്ലേ എന്നില്ല. പലതരത്തില് വിഗ്രഹങ്ങൾ ഉണ്ടാവും. അർച്ചാ വിഗ്രഹങ്ങൾ ലോഹം കൊണ്ടുണ്ടാക്കിയിട്ടുണ്ടാവും, മണ്ണ് കൊണ്ടുണ്ടാക്കിയതുണ്ടാവും, തടി കൊണ്ടുണ്ടാക്കിയതുണ്ടാവും. ഭഗവാന്റെ ഫോട്ടോ ആയിരിക്കും, വിഗ്രഹത്തിന്റെ ഫോട്ടോ ആയിരിക്കും. ചിലര് മാനസികമായിട്ട് ആരാധന നടത്തുന്നുണ്ടാവും. ആരാധന മനസ്സുകൊണ്ട് ആരാധിക്കുന്നവരുണ്ടാവും ചിലവര്. ഇപ്പൊ ചില വീട്ടുകളിലൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നോൺ വെജ് ഒക്കെ വെക്കുന്നുണ്ടാവും. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? ആരാധന നടത്തും. കാരണം അവർക്ക് ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന്, പക്ഷെ അവരുടെ വീട്ടിലെ സാഹചര്യം കൊണ്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ അവരെങ്ങനെ നമ്മൾ ആരാധന നടത്തും. അങ്ങനെ 5 തരത്തിൽ നമുക്ക് ഈ അർച്ചാ വിഗ്രഹങ്ങളൊക്കെ പറയാൻ സാധിക്കും. അപ്പൊ ഇതിൽ ഏത് രീതിയിലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, ആരാധന ചെയ്തു കഴിഞ്ഞാൽ ആരിലേക്ക് എത്താണ്? ഭഗവാനിലേക്ക് എത്താണ്. അപ്പൊ അതാണ് പറയുന്നത്, ഭഗവാൻ ഈ അർച്ചാ വിഗ്രഹമാണ്, ഈ ഭഗവാന്റെ ഒരു അവതാരമാണ്. ഈ കലിയുഗത്തിൽ, ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് അർച്ചാ വിഗ്രഹത്തിന് ആരാധിക്കുന്നതിലൂടെ നമുക്ക് ആരാധിക്കാൻ സാധിക്കാണ്? ഭഗവാനെ നേരിട്ട് ആരാധിക്കാനായിട്ട് സാധിക്കാണെന്നാണ് പറഞ്ഞു തരുന്നത്. അടുത്തതിൽ എന്താ പറയുന്നത്? യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും.
ഇവിടെ എന്താ ഭഗവാൻ ഒന്നും കൂടി ക്ലിയർ ആക്കി നമുക്ക് പറഞ്ഞു തരാണ് അല്ലെ. എല്ലായ്പ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ മനസ്സ് അചഞ്ചലമാക്കി ഉന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് പോരുന്നവരെയാണെങ്കിൽ അവരെ ഭഗവാൻ എന്ത് ചെയ്യും? ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഇവിടെ എന്താ ക്ലിയർ ആക്കി പറഞ്ഞത്? ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭഗവാന്റെ മൂല്യം അറിയാനായിട്ട് നമുക്ക് എന്തുകൊണ്ടേ സാധിക്കുന്നുള്ളൂ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഭഗവാന്റെ മൂല്യം അറിയാൻ എന്തുകൊണ്ടേ സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കുന്നുള്ളൂ. അങ്ങനെ ഭഗവാന്റെ ഭക്തനാവണം, പിന്നെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക, ഭഗവാനെ മനസ്സിലുറപ്പിക്കുക, ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളായാലും നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെയൊക്കെ മാനദണ്ഡം എന്താണ്? ഭക്തിയുടെ സേവനമാണ് ഇതിന്റെയൊക്കെ മാനദണ്ഡം എന്നുള്ളത് നമുക്ക് ഇതിപ്പോ ഒന്നും കൂടി മനസ്സിലാക്കി തരാണ്. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്നുള്ളത് നമുക്ക് ഇവിടെ ക്ലിയർ ആക്കി തരാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം എന്ത്? നമ്മളുടെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ നമ്മളെ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് നമ്മളെ കരകയറ്റും എന്നുള്ളതാണ് നമുക്കിതില് പറഞ്ഞു തരുന്നത്. ഇനി ഇവിടെ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് ഭഗവാൻ എങ്ങനെയാണ് നമ്മളെ രക്ഷിക്കുന്നത്? ഈ ഭൗതിക ലോകത്തില് നമ്മള് എങ്ങനെയാണ് സ്വയം മറന്ന് നമ്മൾ നിൽക്കുന്നതെന്നാണ് ഈ ഒരു പിക്ചറിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്തില് എങ്ങനെ നമ്മൾ സ്വയം മറന്ന് നമ്മൾ എങ്ങനെയാണ് മുഴുകി നിൽക്കുന്നതെന്ന് ഇതിൽ കാണുന്നുണ്ടാവും. ഒരു മരം കാണുന്നുണ്ട്, ഒരു ആനനെ കാണുന്നുണ്ട്, 2 എലികളുണ്ട് ആ മരത്തിന്റെ മേലെ. ഒരു കറുത്തതും വെളുത്തതുമായിട്ടുള്ള എലികള്. അതിലൊരു ജീവാത്മാവ്, ഒരു മനുഷ്യൻ തൂങ്ങിക്കിടക്കുന്നു. അയാളുടെ തലയ്ക്ക് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കടന്നൽ കൂട് കാണാം. അതിൽ കൂടെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തേൻ ഇറ്റിറ്റ് വീഴുന്നത് കാണാം. അയാളുടെ ചുറ്റും കടന്നലുകൾ പറക്കുന്നുണ്ട്. ഭഗവാൻ അടുത്ത് കൈ നീട്ടി നിൽപ്പുണ്ട്. പിന്നെന്താണ്? താഴത്തെ കുളത്തില് കുറച്ച് പാമ്പുകളെ കാണുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കാണുന്നില്ലേ? അപ്പൊ ഈ പിക്ചറിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മളുടെ എല്ലാവരുടെയും ഒരു ജീവിത പശ്ചാത്തലം പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? ഫസ്റ്റ് എന്താണ് പറയുന്നത്? അതിൽ മരം എടുക്കാം നമുക്ക്. മരം എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക പ്രകൃതിയാണ്. മരം ഭൗതിക പ്രകൃതി. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം ആണ് ആന കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലാണ്. മരം ഇപ്പോൾ നമ്മൾ ഈ ഭൗതിക പ്രകൃതി, നമ്മളെ ജന്മത്തെ കുറിച്ച് പറയാം. ഈ മരത്തിൽ തൂങ്ങി നിൽക്കുന്ന നമ്മളാണ് ജീവാത്മാക്കളാണ് നമ്മള്. ആ മരത്തിന്റെ മുകളിൽ 2 എലികള്, കറുത്തതും വെളുത്തതുമായിട്ടുള്ള എലികള് രാവും പകലുമാണ് അത് ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ നമ്മളുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ തേനീച്ചയുടെ കൂട് കാണാം. അതിൽ തേനീച്ചകള് ദുഃഖങ്ങളായിട്ടുള്ള നമ്മളെ കർമ്മഫലവും, ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന തേൻ, ഇറ്റിറ്റ് വീഴുന്ന തേൻ സുഖങ്ങളായിട്ടുള്ള നമ്മളുടെ കർമ്മഫലങ്ങളാണ്. സുഖങ്ങളായിട്ടുള്ള കർമ്മഫലം. താഴെ കുളത്തിൽ കാണുന്ന സർപ്പങ്ങള് മൃത്യുവിനെ അല്ലെങ്കിൽ നമ്മൾ അടുത്ത ജന്മത്തെ കുറിക്കുന്നതാണ് എന്ത്? താഴത്തെ ആ കുളത്തിൽ കാണുന്ന സർപ്പങ്ങള്. ഒന്നില്ലെങ്കിൽ നമ്മൾ അടുത്ത ജന്മം, അല്ലെങ്കിൽ നമ്മളെ മരണത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഈ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം, അതായത് ആന ആ മരത്തിന്റെ കൊമ്പ് പിടിച്ച് കൊലുക്കുമ്പോ, ആ മരം പിടിച്ച് കുലുക്കുമ്പോ അതിനനുസരിച്ച് ജീവാത്മാവിന് എന്ത് സംഭവിക്കാണ്? സുഖദുഃഖങ്ങൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ആ സുഖദുഃഖങ്ങള് എങ്ങനെയാണ്? ആ തേനീച്ചകൾ പറന്ന് വന്ന് ആ മനുഷ്യനെ, ആ ജീവാത്മാവിനെ കുത്തുമ്പോ നമുക്ക് എന്താണ്? വേദന ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പോ ഇടയ്ക്കിടയ്ക്ക് എന്ത് കിട്ടും നമുക്ക്? ആ മരം കിടന്ന് കുലുങ്ങുമ്പോ ആ തേനീച്ച കൂട്ടിൽ നിന്ന് തേൻ ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കും. വല്ലപ്പോഴും തേൻ കിട്ടും. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? സുഖവും അനുഭവിക്കുകയാണ് നമ്മള്. അപ്പൊ ആ വല്ലപ്പോഴും കിട്ടുന്ന തേനിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തൂങ്ങി കിടക്കുന്നത്. ഇനി ആ രാവും പകലുമായിട്ടുള്ള എലികളാണെങ്കിലോ ആ മരത്തിന്റെ കൊമ്പിനിങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളുടെ ആയുസ് കുറച്ചു കൊണ്ടുവരാണത്. നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? വല്ലപ്പോഴും കിട്ടുന്ന ആ തേനിന് വേണ്ടിയിട്ട് നാവ് നീട്ടിക്കൊണ്ട് നമ്മൾ ഇങ്ങനെ തൂങ്ങി കിടക്കാണ്. ആ മരത്തിന്റെ കൊമ്പ് എലികൾ കാർന്ന് തിന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മൾ നേരെ ആ താഴത്തെ ആ കുളത്തിൽ വീഴും. അവിടെ എന്താണ്? ഒന്നുകിൽ നമ്മളെ മൃത്യു കൊണ്ട് കാത്ത്, അതല്ലെങ്കിൽ നമുക്ക് എന്താണ്? ആ പാമ്പിന്റെ
പാമ്പ് നമ്മളെ കൊല്ലും അല്ലെ. എന്തായാലും നമുക്ക് മരണം, അപ്പൊ അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോകും. പക്ഷെ നമുക്ക് അടുത്ത ആരുണ്ട്? കൈ നീട്ടി നിൽക്കുന്ന ഭഗവാനുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ എന്താ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്? ആ തേനിനെ മാത്രമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വല്ലപ്പോഴും കിട്ടുന്ന ആ ഒരു സുഖത്തിന് വേണ്ടി മാത്രം പിടിച്ചു തൂങ്ങി നിൽക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന ഭഗവാനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ നമ്മളെ ജീവിതം, നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങള്, നമ്മൾ രാവും പകലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ ആയുസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ എന്തുമാത്രം ചിന്തിക്കുന്നുള്ളൂ? വല്ലപ്പോഴും കിട്ടുന്ന ആ ഒരു സുഖത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ കിടന്ന് ഈ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഭൗതിക ജീവിതത്തിലെ അവസ്ഥ. ഈ മൃത്യു സംസാര സാഗരത്തിലെ ജീവിതം, ഇതിൽ നിന്നുള്ള മോചനം നമുക്ക് നേടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കണം. തൊട്ടടുത്ത് നിൽക്കുന്ന ഭഗവാന്റെ അടുത്തേക്ക് ആ കൈയൊന്ന് നീട്ടിക്കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മള് രക്ഷപ്പെടും. ആ കുളത്തിൽ വീഴാതെ, അതായത് അടുത്ത ജന്മത്തിലോട്ട് പോകാതെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മളത് ശ്രദ്ധിക്കുന്നേ ഇല്ല. നമ്മളായ ഒരു തേന് മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. അതിന്റെ ഇടയിൽ വരുന്ന തേനീച്ചയുടെ കുത്തുകളും നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മൾ ഓരോരുത്തരുടെയും അവസ്ഥ. ഹരേ കൃഷ്ണ, മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഓക്കെ, താങ്ക് യു മാതാജി. ഇനി അടുത്ത ശ്ലോകത്തില് ഭഗവാൻ എന്താ പറഞ്ഞത്? കഴിഞ്ഞ ശ്ലോകത്തില് ഭഗവാൻ നമ്മളടുത്ത് പറഞ്ഞത് എങ്ങനെയാണ്? ഭഗവാനിലെ മനസ്സു എന്നാണ് പറഞ്ഞത്. എല്ലായ്പ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാല് നമുക്ക് ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ രക്ഷപ്പെടുത്തുന്നു പറഞ്ഞു. ഇനി 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില്, ഭക്തിയോഗാണ് ഇതിൽ പറയുന്നത്, അധ്യായം 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ഭഗവാനെ എങ്ങനെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഏതൊക്കെ രീതിയിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ മനസ്സൂന്നി ഭഗവാന്റെ ഉറച്ചു നിൽക്കണം എന്ന് പറഞ്ഞല്ലോ. അതിന് നമുക്ക് എങ്ങനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ള വഴികളാണ് ഈ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. മയ്യേ വാമന ആകർസ്വ മയി ബുദ്ധിം നിവേശയ നിവാശിഷ്യസ്യ മയ്യേവ അഥ ഊർധം ന സംശയ. ഒന്നാമത്തെ കാര്യം ഭഗവാൻ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എനിക്ക് എല്ലായ്പ്പോഴും എന്നിൽ വാഴും, സംശയമില്ല. അപ്പൊ ഫസ്റ്റ് പറയണത് നീ എന്ത് ചെയ്യണം? നീ മനസ്സുറപ്പിക്കുക, എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ നീ എപ്പോഴും എന്നിൽ തന്നെ വാഴണമെങ്കിൽ നീ എന്ത് ചെയ്യണം? നിന്റെ മനസ്സ് എപ്പോഴും എന്നിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും നീ എന്നിൽ തന്നെ എന്നെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുക. എന്നിൽ മാത്രം മനസ്സുറപ്പിച്ചു കൊണ്ടിരുന്നാൽ നീ എന്നിൽ തന്നെ വാഴും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഫസ്റ്റ് പോയിന്റ് ഭഗവാൻ പറഞ്ഞത് മനസ്സ് എപ്പോഴും ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചിരിക്കുക. ഭഗവാന്റെ നാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുന്നു. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വയം ആസ്വദിക്കുന്നു. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാന്റെ ആരാണ്? ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും ഭഗവാന്റെ നാവിൽ എന്താ പറയുന്നത്? ഭക്തന്മാരുടെ നാവില് നൃത്തമാടുന്നു എന്നാ പറയുന്നത്. പിന്നെ ഭഗവാനും തിരുനാമ ജപത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാന് നിവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വയം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തന്മാര് നിവേദ്യം അർപ്പിക്കുമ്പോൾ അത് ഭഗവാൻ സ്വയം സ്വീകരിക്കുന്നു. അപ്പൊ ഫസ്റ്റ് പോയിന്റ് ഭഗവാൻ പറഞ്ഞത് ഇതാണ്. എപ്പോഴും ഭഗവാനെ മനസ്സുറപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ മാത്രം മനസ്സുറപ്പിച്ച് ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ അതിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എപ്പോഴും. അത് ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും നമ്മുടെ നാവിന്മേൽ നൃത്തമാടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കഴിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. അപ്പൊ ഫസ്റ്റ് പോയിന്റ് ഭഗവാൻ പറഞ്ഞത് ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ പറഞ്ഞു. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? അഥാ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ.
പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഫസ്റ്റ് പറഞ്ഞു എന്നിൽ നീ മനസ്സുറപ്പിക്കുക. ഇനി നിനക്ക് എന്നിൽ മനസ്സുറപ്പിക്കാൻ സാധിക്കണില്ലെങ്കിൽ അടുത്ത വഴി പറഞ്ഞു കൊടുക്കണം. എന്താണ് അടുത്ത വഴി? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഫസ്റ്റ് പറഞ്ഞു നീ എന്നിൽ മനസ്സുറപ്പിക്കണം. ഇനി നിനക്ക് എന്നിൽ മനസ്സുറപ്പിക്കാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ അടുത്ത വഴി എന്താണ്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നീ എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് സ്വാഭാവികമായിട്ടും ചെയ്യുന്ന ഒരു ഇൻബിൽറ്റ് ആയിട്ട് ഉണ്ടാവുന്നത്. അതായത് നമുക്ക് എന്താണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനില് യഥാർത്ഥമായിട്ടുള്ള ഒരു ആസക്തി സ്വമേധയ ഉണ്ടാവും. നമുക്ക് നോർമലി നമുക്ക് ഭഗവാനോട് ഒരു ആസക്തി ഉണ്ടാകും. അപ്പൊ നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് തോന്നും. അത് സ്വമേധയാ നമുക്ക് ഉണ്ടാവുന്ന ഒരു ആസക്തി. രണ്ടാമത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ആസക്തി ഉണ്ടാവില്ല. നമ്മളത് എന്ത് ചെയ്യണം? വളർത്തിയെടുക്കണം. നമ്മളത് ഇല്ലാത്തവർക്ക് നമ്മളത് വളർത്തിയെടുക്കാം. ഒരു ഗുരുവിനെ സ്വീകരിച്ചുകൊണ്ട് ആ ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യാ? ഡെയിലി ഒരു ടൈം ടേബിൾ പോലെ നമ്മള് ശ്രദ്ധിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ പ്രാക്ടീസിലൂടെ നമ്മൾ സ്വാഭാവികമായിട്ട് വളർത്തിയെടുക്കുക. അതാണ് രണ്ടാമത്തെ മെത്തേഡ്. അപ്പൊ രണ്ട് മെത്തേഡ്, ഒന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് ഉണ്ടാവുന്നതായിരിക്കും. അത് നമ്മളപ്പോ എന്ത് ചെയ്യാതെ നമ്മൾ ചെയ്തു പോയാൽ മാത്രം മതി. രണ്ടാമത് നമുക്ക് ഉണ്ടാവില്ല. നമ്മൾ അതെന്ത് ചെയ്യണം? നമ്മളത് വളർത്തിയെടുക്കണം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭക്തിയോഗത്തിന്റെ നിബന്ധനകള്, ഭക്തിയോഗത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനിൽ മനസ്സ് മുന്നിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കണം. അത് നമുക്ക് പറ്റണില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുക. അത് നമുക്ക് ഇൻബിൽറ്റ് പോലെ നമുക്ക് ഉണ്ടാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിന്റെ സഹായത്തോടെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് ആക്കിയെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഭക്തിയുത സേവനങ്ങള് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിനുള്ള ആഗ്രഹം വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പല രീതിയിൽ, അപ്പൊ രണ്ട് തരത്തിൽ നമുക്ക് ഇത് ചെയ്യാന്നുള്ളത് ഇപ്പൊ പറഞ്ഞു. അപ്പൊ രണ്ട് കാര്യം പറഞ്ഞു അല്ലെ. ഒന്ന് മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കാൻ പറഞ്ഞു. രണ്ടാമത്തത് അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനത്തിന്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് രണ്ട് പോയിന്റ് പറഞ്ഞു. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരുന്നത്? അടുത്ത ശ്ലോകത്തിൽ നമ്മളോട് എന്താ പറഞ്ഞത്? അഭ്യാസേപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഇനി ഇതിലെന്താ പറയണത്? ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ, രണ്ടാമത്തെ നിബന്ധന നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ഇപ്പൊ ഈ പറഞ്ഞ മെത്തേഡും നിനക്ക് സ്വീകാര്യമല്ല, നിനക്ക് അതും സാധിക്കണില്ലെങ്കിൽ നീ എന്ത് ചെയ്യാൻ? എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിലൂടെ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്? ഭഗവാന്റെ സേവനം ചെയ്യാം. പല രീതിയിലും നമുക്ക് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ എന്താ പറയണെങ്കില് നമ്മള് എന്താ പറയാ? ഭക്തിയുടെ സേവനം നമുക്ക് ഇപ്പൊ നമ്മൾ പറയാണ്, നമുക്കിപ്പോ രണ്ടാമത്തെ മെത്തേഡ് നമുക്ക് പറ്റില്ല, മൂന്നാമത്തെ മെത്തേഡിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ ക്ലാസ് തന്നെ എടുത്തോളൂ. ഈ ക്ലാസ് തന്നെ എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇപ്പൊ ഞാനൊരാൾ ഇവിടെ ഇരുന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് അവിടെ അഡ്മിൻസ് ഉണ്ട്. നമുക്കിപ്പോ ഈ ഒരു സ്ലൈഡ്, നമ്മൾ ഈ കാണുന്ന ഈ PPT, നമുക്ക് പറയാം പവർ പോയിന്റ് പ്രസന്റേഷൻ, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഓരോരുത്തരും നമുക്ക് ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പൊ ഇതും എന്താണ്? സേവനാണിത്. പല രീതിയിലും പലരും സേവനം ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനെ നമുക്ക് പല രീതിയിലും ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഇതിൽ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് ഇതിൽ കാണാം. ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സർവന്റ്, നമ്മളെ ഒരു പേപ്പർ കട്ടിങ് കാണുന്നുണ്ടല്ലോ. അത് പ്രഭുപാദരുടെ ഒരു ഗുരുവാണ്, പ്രഭുപാദരുടെ ഒരു ശിഷ്യനാണ്. ആൽഫ്രഡ് ഫോർട്ട് എന്ന് പറഞ്ഞ പ്രഭുപാദരുടെ ഒരു ശിഷ്യനാണ്. ഇദ്ദേഹമാണ് മായാപൂരില്, നമ്മളുടെ ഇസ്കോണിന്റെ ആസ്ഥാനം മായാപൂരിലുള്ള ചന്ദ്രോദയ മന്ദിർ, ആ അമ്പലത്തിലെ 3/4 ഭാഗവും ഫുള്ള് പണി ചെയ്യാനുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായം കൊടുത്തതായിരുന്നു അദ്ദേഹമായിരുന്നു. അദ്ദേഹം അത്രയും വലിയൊരു വ്യക്തിയാണ്. അദ്ദേഹം അത്രയും തിരക്കുള്ളൊരു വ്യക്തിയാണ്. വലിയൊരു വ്യക്തിയല്ല, തിരക്കുള്ളൊരു വ്യക്തിയാണ്. കാരണം ഫ്രോഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് ഈ പറഞ്ഞ രീതിയിലുള്ള സേവനം ചെയ്യാനുള്ള സമയമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? ആ കിട്ടുന്ന പൈസയിൽ നിന്ന് കുറെ പൈസ എന്ത് ചെയ്യാണ്? അമ്പലം പണിയാനായിട്ട് അദ്ദേഹം സഹായിക്കുക ചെയ്യണം. അപ്പൊ നമ്മള് എന്താ ചെയ്യാൻ പറഞ്ഞത്? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ എന്നാ പറയുന്നത്. അപ്പൊ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാന്ന് പറഞ്ഞ എന്താണ്? നമുക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചിലപ്പോ ഒരു സ്ഥാപനം വേണ്ടി വരാം, ചിലപ്പോ നമുക്കൊരു ഓഫീസ് വേണ്ടി വരാം, ചിലപ്പോ ഒരു അമ്പലം നമുക്ക് ഉണ്ടാക്കേണ്ടി വരാം. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം.
അങ്ങനെ കുറേ പുസ്തകങ്ങൾ ഉണ്ടല്ലേ. ഇപ്പൊ പ്രഭാതരുടെ തന്നെ എത്രയോ പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് നമുക്ക് സഹായിക്കാം. അങ്ങനെ പല രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം, സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, നിനക്ക് രണ്ടാമത് ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം സാധിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ, ഈ ഒരു വഴി കൂടെ നിനക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? ഭഗവാന്റെ ഭക്തി കർമ്മ എന്താ പറയുന്നത്, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഏത് രീതിയിലാണോ നമുക്ക് സഹായിക്കാൻ സാധിക്കുക, സാമ്പത്തികമായിട്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ശാരീരികമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏത് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇതിനെ സഹായിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ ഫസ്റ്റ് മനസ്സിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പറഞ്ഞു. രണ്ടാമത് ഇത് സാധിക്കുന്നില്ലെങ്കിൽ 2 തരത്തിൽ പറഞ്ഞു. ഒന്ന്, നമ്മള് സ്വമേധയാ തന്നെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കാം. അതും നിനക്ക് സാധിച്ചില്ലെങ്കിൽ 3ാമത്തെ മെത്തേഡ് പറഞ്ഞു, എനിക്കായി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. അതായത് എന്ത് ചെയ്യണം, ഭക്തിയുടെ സേവനം ചെയ്യാൻ നിനക്ക് സാധിക്കുന്നില്ല, മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാൻ, എനിക്കായി പ്രവർത്തിക്കാൻ ചെയ്യുക. അതായത് എന്റെ ആശയങ്ങളും എന്റെ ഉപദേശങ്ങളും എല്ലാം എന്ത് ചെയ്യണ, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവും അല്ലെ. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, അമ്പലങ്ങൾ പണിയുക, അങ്ങനത്തെ സ്ഥാപനങ്ങൾ, ഓഫീസുകൾ ഉണ്ടാക്കുക. ഈ രീതിയിലും നിനക്ക് എന്ത് ചെയ്യാം, അവർക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചാലും പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. പിന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കുക. അപ്പൊ ഇങ്ങനെ 3 തരത്തിൽ. അപ്പൊ 3ാമത്തെ പോയിന്റ് പറഞ്ഞു, സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ മനസ്സാലെയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായിക്കും. 3ാമത്തെ പോയിന്റ്, പിന്നെ ഒരു പോയിന്റ് തന്നെ, നമ്മൾ ചെയ്യുന്ന ജോലി, അതിന്റെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മൾ ആ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യാ, അതിന്റെ ഒരു ശതമാനം, അതിന്റെ ചെറിയൊരു ശതമാനെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് ചെലവാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ആ ജോലി ചെയ്യുന്നതിന്റെ ഒരു ചെറിയ ശതമാനം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് ചെലവാക്കാം. ഇങ്ങനെ ചെയ്താലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പരിപൂർണത നേടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇതും കഴിഞ്ഞു. അപ്പൊ 3 കാര്യം കഴിഞ്ഞു. 3ാമത്തെ പോയിന്റ് കഴിഞ്ഞ് ഇനി അടുത്തതിൽ എന്താ പറയുന്നത്, അഥൈതാദപ്യ ശക്തോസി കർത്തും മധ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. ഇനി അത് സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി ഈ പറഞ്ഞ കാര്യം നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, നിന്റെ കയ്യിൽ പൈസയുണ്ട്, നിനക്ക് ശാരീരികമായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ഈ പറഞ്ഞ രീതിയിൽ ചെയ്യാം. ഇനി അതും നിനക്ക് സാധിക്കണില്ലെങ്കിൽ എന്ത് ചെയ്യണം, നീ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി ഇതും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, സർവ കർമ്മഫലങ്ങളെയും ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ പല രീതിയിലും നമുക്ക് ചെയ്യാം. ചിലവർക്ക് ഇപ്പൊ സാമൂഹികമായിട്ടും ഗാർഹികമായിട്ടും മതപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് പലർക്കും ചെയ്യാൻ സാധിക്കാതെ വരാം. അതല്ലെങ്കിൽ കുടുംബാംഗങ്ങളിലുള്ളവരുടെ ബന്ധുക്കളുടെ ഇഷ്ടക്കേട് കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കാതെ വരാം. അങ്ങനെ പല തരത്തിലും വിഘ്നങ്ങൾ സംഭവിക്കാം. നമുക്ക് താല്പര്യം ഉണ്ടായിട്ടും വീട്ടിലുള്ളവർക്ക് ആർക്കും താല്പര്യമില്ലെങ്കിൽ നമുക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം, സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക്, അതായത് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ ചെയ്യാൻ സാധിക്കാത്തവർക്ക് എന്ത് ചെയ്യാം, ആശുപത്രികൾക്ക്, സാമൂഹ്യ സ്ഥാപനങ്ങൾക്കിനൊക്കെ ഉദാരമായിട്ട് ദാനം കൊടുക്കാം. അങ്ങനെ ദാനം ചെയ്യാം. ഇതും എന്താണ്, ഒരു തരത്തില് കർമ്മ പരിത്യാഗമാണ് പറയുന്നത്. അങ്ങനെ സ്വകർമ്മ ഫലങ്ങളെ ത്യജിച്ച് ശീലിക്കുന്നവർക്ക് ക്രമേണ മനഃശുദ്ധിയിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കും, കൃഷ്ണാവബോധത്തിലോട്ട് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ പതുക്കെ മനഃശുദ്ധി ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. പിന്നെ കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പൊ പല രീതിയിൽ എന്താ പറയുന്നത്, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, അതിനൊക്കെ ആശുപത്രിക്കോ പിന്നെ സാമൂഹ്യ സ്ഥാപനത്തിനൊക്കെ ഉദാരമായിട്ട് നമ്മൾ ദാനം കൊടുക്കാം.
ദാനം കൊടുക്കുമ്പോൾ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന ദാനങ്ങൾ. അങ്ങനെ ദാനം ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം, പരിപൂർണതയിലെത്താനായിട്ട് ശ്രമിക്കാം. അപ്പൊ അടുത്ത പോയിന്റ് പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്യാം? കർമ്മഫലങ്ങള് നമുക്ക് ഇതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഇപ്പൊ വീട്ടിലുള്ളവർക്കാർക്കും താല്പര്യം ഇല്ല എങ്കിൽ നമ്മള് ഈ സാമൂഹ്യപരമായിട്ടുള്ള സ്ഥാപനങ്ങൾ അതല്ലെങ്കിൽ ആശുപത്രികൾക്കൊക്കെ ദാനം ചെയ്തുകൊണ്ട് നമുക്ക് പരിപൂർണത നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഭഗവാൻ അടുത്ത പോയിന്റ് പറഞ്ഞു. ഇനി അതും ചെയ്യാൻ പറ്റണില്ലെങ്കിലോ? ഇനി അതും പറഞ്ഞിട്ടില്ലെങ്കിൽ ലാസ്റ്റ് വേറൊരു കാര്യം കൂടി എന്താ പറഞ്ഞത്? ശ്രേയോ ഹി ജ്ഞാനമഭ്യാസ്യ ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മ ഫലത്യാഗ നിരന്തരം. ഒരു മിനിറ്റ്. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മ ഫലത്യാഗാചാന്തിരനന്തരം. നിനക്ക് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ, നിനക്ക് ഇതും ഈ പറഞ്ഞത് നിനക്ക് പരിശീലിക്കാൻ സാധ്യമില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനാർജനത്തിന് ശ്രമിക്കണം. ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഈ പറഞ്ഞത് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ഇപ്പൊ ആശുപത്രികൾക്കോ അതല്ലെങ്കിൽ കൃഷ്ണബോധ എന്താണ് പറഞ്ഞത്, ആശുപത്രികൾക്കും അല്ലെങ്കിൽ സാമൂഹ്യ സ്ഥാപനങ്ങൾക്കൊക്കെ ദാനമായിട്ട് ചെയ്യാനും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാൻ? ജ്ഞാനം ആർജിക്കാൻ ശ്രമിക്കുക, അറിവ് നേടാൻ ശ്രമിക്കുക. ആ അറിവ് നേടിക്കഴിഞ്ഞാലോ അറിവിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. കർമ്മഫലം എന്തെന്നാൽ ത്യാഗത്ത് കൊണ്ട് എന്ത് ലഭിക്കുകയാണ്? നമുക്ക് മനഃശാന്തി ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഏത് രീതിയിൽ ചെയ്യാം? ഫസ്റ്റ് നമുക്ക് ജ്ഞാനാർജനം നേടാൻ ശ്രമിക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, സാക്ഷാത്കാരം 3 തരത്തിൽ സാക്ഷാത്കാരം ഉണ്ട്. ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അതിൽ രണ്ടാമത്തെ പരമാത്മ സാക്ഷാത്കാരം എങ്ങനെയാ പറഞ്ഞത്? ധ്യാനത്തിലൂടെയാണ് പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നത്. അപ്പൊ ഭഗവാനെ ഇഷ്ടമുള്ളൊരു രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ആ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരിപൂർണം നേടാനായിട്ട് സാധിക്കും. ഇപ്പൊ ഏത് വിധത്തിലായാലും നമ്മൾ എന്ത് ചെയ്യണം? കർമ്മഫലങ്ങളെ ത്യജിക്കുക. അത് അത്യാവശ്യമാണ്. കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കാനായിട്ട് പാടില്ല. അപ്പൊ 5 തരത്തിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാനെ പ്രാപിക്കാനുള്ള 5 വഴികളിൽ. ഒന്ന്, ഭഗവാനിൽ തന്നെ മനസ്സൂന. അത് സാധിച്ചില്ലെങ്കിൽ ഒന്ന് സ്വന്തയ ചെയ്യും. രണ്ടാമത്തത് എങ്ങനെയാണ്? നമ്മൾ പരിശീലനത്തിലൂടെ കൊണ്ടുവരുന്നത്. മൂന്നാമത്തെ നമ്മളെടുത്ത് പറഞ്ഞു, നമ്മള് ആ സ്ഥാപനങ്ങൾ പണിയാനായിട്ട് നമ്മൾ സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ, അതായത് സ്ഥാപനങ്ങളെല്ലാം നമ്മളെ അമ്പലം പണിയാനും അതുപോലെ തന്നെ അങ്ങനത്തെ രീതിയിൽ ചെയ്യാനായിട്ട് പറഞ്ഞു. ഇനി അത് സാധിച്ചില്ലെങ്കിൽ അടുത്തത് എന്ത് പറഞ്ഞു? അടുത്തത് എന്താ പറഞ്ഞത്? നമ്മള് സാമൂഹ്യപരമായിട്ടുള്ള അല്ലെ ആശുപത്രികൾ അല്ലെങ്കിൽ സാമൂഹ്യ സ്ഥാപനങ്ങൾക്കൊക്കെ സഹായം ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അതും സാധിച്ചില്ലെങ്കിൽ എന്തെണ്ണം? ജ്ഞാനം നേടിക്കൊണ്ട് നമ്മള് ജ്ഞാനത്തിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ 5 തരത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. പ്രധാനപ്പെട്ടതാണിത്, ശ്രദ്ധിക്കുക. പിന്നെ ഇനി അടുത്തതിന് എന്താ പറയണത്? ഒരു ഭക്തൻ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ ഗുണങ്ങളോട് കൂടി വേണം ഒരു ഭക്തൻ ഭഗവാനെ സേവിക്കാനായിട്ട് എന്നുള്ളതാണ് ഇനി പറഞ്ഞു തരുന്നത് ഭഗവാൻ. ഇനി ഭഗവാൻ പറഞ്ഞത് ഒരു ഭക്തൻ എങ്ങനെയൊക്കെ ആയിരിക്കണം, ഏതൊക്കെ ഗുണങ്ങൾ കൊണ്ടായിരിക്കണം ഒരു ഭക്തൻ ഭഗവാനെ സേവിക്കേണ്ടതാണെന്നാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അത്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയഃ. ഒരു ഭക്തൻ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഭഗവാൻ ഇനി പറഞ്ഞു തരുന്നത്. ആശ്ചര്യം കൂടാതെ സർവജീവസത്തബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പോ മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. എല്ലാ ജീവാത്മാക്കൾക്കും സുഹൃത്തായിരിക്കും. ഒന്നിലും അവകാശബോധം ഉണ്ടാവാൻ പാടില്ല.
നമുക്കറിയാം ഈ ഭൗതിക ലോകത്തില് നമ്മളുടേതായ യാതൊരു സൃഷ്ടിയില്ല. എന്താണ്? എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെ അവകാശം. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ ഇവിടുത്തെ വാടകക്കാര് മാത്രമാണ്. നമ്മളൊരു വാടക വീട്ടിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ്? നമുക്ക് അവിടെ ഒന്നും ഉപയോഗിക്കാനുള്ള അധികാരമില്ല. നമ്മൾ ഓണറിനോട് ചോദിക്കാതെ നമുക്ക് ഒന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല. അതേപോലെയാണ് നമ്മളും. ഇവിടെ നമ്മളുടെ ഒരു അവസ്ഥ. അപ്പൊ എല്ലാതും ഭഗവാന്റെ ആണെന്നുള്ള ചിന്തയോട് ആയിരിക്കണം നമ്മൾ എല്ലാതും ഉപയോഗിക്കേണ്ടത്. പിന്നെ മിഥ്യാഹങ്കാരം ഇല്ലാതെ, ഞാൻ എന്നൊരു ഭാവമില്ലാതെ, സുഖദുഃഖങ്ങളിലെ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായി സദാ സംതൃപ്തനായി നിയന്ത്രിത ആത്മാവായിട്ട് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എങ്ങനെയാണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്നാണ് പറയുന്നത്. അപ്പൊ ഒരാളോടും വൈരാഗ്യം ഉണ്ടാവില്ല. അപ്പൊ ഒരാൾക്ക് ഭക്തിയുടെ സേവനം ചെയ്യാന്നല്ലാതെ നമുക്ക് വേറൊരു ലക്ഷ്യം ഉണ്ടാവുന്നില്ല. ഒരു വ്യക്തിയോട് ഒരാളോടും ഈർഷ്യ ഉണ്ടാവില്ല, ഒരാളോടും വൈരാഗ്യം ഉണ്ടാവുന്നില്ല, ഒരാളോട് ശത്രുത മനോഭാവം ഉണ്ടാവുന്നില്ല. ഇങ്ങനെ ഒന്നും ചിന്തിക്കാതെ ചെയ്യുന്ന ഭക്തൻ ആരാണ്? ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണെന്ന് ഭഗവാൻ പറയാണ്. ഇനിയും പറയുന്നു ഭഗവാൻ, യസ്മാൻ നോദിജതോ ലോകേ ലോകോ നോദിജതേ ചയഃ ഹർഷാമർഷാഭയോർദ്വൈഗർ മുക്തോ യാസ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഒരാളെ കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കുക അല്ലെ? ആർക്കാണോ അയാളെ കൊണ്ട് ഒരാൾക്ക് ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനാകാത്തത്, പിന്നെ സുഖവും ദുഃഖവും ഭയവും ഉത്കണ്ഠയും ഇതിലൊക്കെ സമചിത്തനായിരിക്കുന്നത് ആരാണോ, അങ്ങനെയുള്ള ഒരു ഭക്തനും ആരാണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാം. അപ്പൊ ഈ ദ്വന്ദ്ങ്ങളില് സുഖവും ദുഃഖം വന്നാലും പിന്നെ ഭയവും ഉത്കണ്ഠ വന്നാലും ഇതിലൊക്കെ സമചിത്തതയായിരിക്കും. എന്ത് വന്നാലും ഒരേ മനോഭാവത്തോടെ ആയിരിക്കും. പിന്നെ മറ്റുള്ളവർക്ക് ഇയാളെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല, മറ്റുള്ളവർക്ക് ഇയാളെ കൊണ്ട് യാതൊരു അസ്വസ്ഥതകൾ ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള ഒരു ഭക്തനും ആരാണ്? ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ അനാപേക്ഷാശുചിർദക്ഷ ഉദാസീനോ ഗദാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്താ സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി ഇതിലെന്താ പറയണത്? ഭക്തന്റെ ഗുണവിശേഷങ്ങൾ തന്നെയാണ് ഭഗവാനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, വിശുദ്ധനാണ്, നിപുണനാണ്, ഉത്കണ്ഠ വ്യഥ എന്നിവ ഇല്ലാത്തവനാണ്, ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ, ഒരാളോടും ഒരു അസൂയ ഉണ്ടാവുന്നില്ല, ഒരാളോട് ഒരു വിദ്വേഷം ഉണ്ടാവുന്നില്ല, ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു. അതില് ഗുണമാണോ ദോഷമാണോ ലാഭമാണോ നഷ്ടമാണോ എന്ന് ചിന്തിക്കുന്നില്ല. ഒരാളെയും ആശ്രയിക്കാതെ, ഒന്നിനെയും ആശ്രയിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. പിന്നെ അടുത്തതിലോ, യോന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ദ്വേഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, പിന്നെ ശുഭവും അശുഭങ്ങളും ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ ഏറ്റവും ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ, നമുക്ക് സന്തോഷം വന്നാൽ വളരെയധികം സന്തോഷിക്കുന്നില്ല, ദേഷ്യം വന്നാൽ ദേഷ്യം കാട്ടുന്നില്ല, ദുഃഖം വന്നാൽ ദുഃഖം കാണിക്കുന്നില്ല, ആഗ്രഹങ്ങളൊന്നും ചെയ്യുന്നില്ല, പിന്നെ ശുഭമായാലും അശുഭങ്ങളായാലും ഇതിനെല്ലാം ത്യജിച്ചിരിക്കുന്ന ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭക്തന്മാരും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. സമാശത്രോ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖദുഃഖേഷു സമാസംഗാ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരുവിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയായിരിക്കും അദ്ദേഹത്തിന്. പിന്നെ അതുപോലെ തന്നെ മാനവും അപമാനവും, ശീതവും ഉഷ്ണവും, സുഖവും ദുഃഖവും, ആദരവും അനാദരവും, യശസ്സും ദുഷ്കീർത്തിയും, ഈ ദ്വന്ദ്ങ്ങളെയെല്ലാം ഒരേ വിധത്തിൽ കാണാം. പിന്നെ അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിരിക്കും അദ്ദേഹം. പിന്നെ മൗനി,
മൗനിയായിരിക്കും. പക്ഷെ എന്താണ്, ഭഗവാനെ കുറിച്ച് പറയാൻ തുടങ്ങുമ്പോൾ വാചാലനായിരിക്കും, ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കും, സദാ സംതൃപ്തനായിരിക്കും, ഗാർഹികമായിട്ടുള്ള ബോധം ഉപേക്ഷിച്ചവനായിരിക്കും. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാനോട് പറഞ്ഞു തരണം. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ്, ഭക്തന്റെ ഗുണങ്ങളാണ് ഭഗവാൻ നമുക്ക് ഇതിലൂടെ ഈ പറഞ്ഞു തരുന്നത്. അപ്പൊ എന്ത് തരത്തിലുള്ള നമുക്ക് എന്തെങ്കിലും സൗകര്യങ്ങൾ, നമുക്കിപ്പോ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ എന്ത് സൗകര്യമായാലും, ഇപ്പൊ നമ്മൾ വലിയ എന്താ പറയുക, ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാൻ കൊടുത്താലും ഒരു മരത്തിന്റെ ചുവട്ടിൽ കൊടുത്താലും എങ്ങനെ കൊടുത്താലും അയാൾക്ക് രണ്ടിനോടും ആസക്തി ഉണ്ടാവില്ല, രണ്ടും അയാൾക്ക് ഒരുപോലെ ആയിരിക്കും ചിന്തിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, പണ്ഡിത സമദർശന, പണ്ഡിതന്മാരെല്ലാവരെയും സമദർശനോട് കാണുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വ്യക്തി ഏതായാലും അതിലൊന്നും എന്തുണ്ടാവുന്നില്ല, യാതൊരു ഭാവ വ്യത്യാസം ഇല്ലാതെ ചിന്തിക്കുന്നവരാരായിരിക്കും? ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാരായിരിക്കും. യേതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിപാസത്തെ ശ്രദ്ധാനാ മത്പരമാ ഭക്തസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ നാശരഹിതമായിട്ടുള്ള ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ ഒന്നുകൂടി പറഞ്ഞതാണ്, ഭഗവാൻ ഈ ഭക്തിയുടെ സേവനം എങ്ങനെയാണ്? നാശരഹിതമാണ്, ഒരിക്കലും നശിക്കാത്തതാണ് അല്ലെ. അത് പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ പരമ ലക്ഷ്യമാക്കി വിശ്വാസത്തോടെ പൂർണ്ണമായും ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുന്നവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരണം. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാർ, അല്ലെങ്കിൽ ഒരു ഭക്തന്റെ ഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ ഈ ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തന്നത് നമുക്ക്. അപ്പൊ അർജുനൻ ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുണ്ട്, എന്നെ ഭക്തിയുടെ സേവനമാണോ അതോ ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിലുള്ള ആരാധനയാണോ, ഏതാണ് ഏറ്റവും പരിപൂർണതയുള്ളതെന്ന് ചോദിച്ചു. അതിന് ഭഗവാൻ ഏതാണ് പരിപൂർണതയുള്ളതെന്ന് പറഞ്ഞു കൊടുത്തു. അത് മാത്രമല്ല, ഒരു ഭക്തന്റെ ഗുണങ്ങളെ കുറിച്ചും പിന്നെ എങ്ങനെയൊക്കെയാണ് പ്രാപിക്കാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളും ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മനസ്സിലായോ ഇന്നത്തെ ക്ലാസ്? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണതയുള്ളവർ ആരാണ്? ഭഗവാനെ വ്യക്തമായി സേവനം ചെയ്യുന്നവരാണ് പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. ഈ ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് പറഞ്ഞത് നമ്മള്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഭക്തിയോഗം എന്ന് വെച്ചാൽ എന്താണ്? ഭക്തിയോഗത്തിലൂടെ നമുക്ക് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാണ്. ഭക്തിയോഗം എന്ന് പറഞ്ഞാല് നേരിട്ട് ഭക്തിയോഗത്തിലൂടെ, ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കുന്നതാണ് നമ്മള് ഭക്തിയുടെ സേവനത്തിലൂടെ പ്രാപിക്കുകയാണ് ഭക്തിയോഗം. നേരിട്ട് ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യണത് നമ്മൾ അല്ലെ. പക്ഷെ ഭക്തിയുടെ മറ്റേ ജ്ഞാനയോഗത്തിൽ എങ്ങനെയാണ് ചെയ്യണത്? ഭഗവാന്റെ ബ്രഹ്മരൂപത്തിൽ ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യണത്. അപ്പൊ നേരിട്ട് ഭക്തിയുടെ സേവനം അവിടെ നടക്കുന്നില്ല, ഭഗവാന്റെ നേരിട്ടുള്ള സേവനം നടക്കുന്നില്ല ജ്ഞാനയോഗത്തില്. അപ്പൊ അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ അവർക്ക് കുറെ സമയം എടുക്കും വീണ്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട്. അർച്ചാവിഗ്രഹത്തിനെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? അർച്ചാവിഗ്രഹം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതിക ലോകത്തില് നമുക്ക് ഭഗവാൻ അവതരിച്ചിരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞത്? അർച്ചാവിഗ്രഹമായിട്ടാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. ഭഗവാനെ നേരിട്ട് കാണാനായി അർച്ചാവിഗ്രഹം നമ്മൾ